ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ മലയാളം പാർട്ട് നോക്കാം. പിന്നെ നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി ലാസ്റ്റിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. അത് അഞ്ചഞ്ചെണ്ണം വീതമാണ് കൊടുത്തേക്കുന്നത്. വിപരീതപദം പിരിച്ചെഴുതുക, അങ്ങനെ അഞ്ച് പാർട്ടായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അഞ്ചെണ്ണം ആകുമ്പോൾ പെട്ടെന്ന് പഠിച്ചെടുക്കാമല്ലോ. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. 91. താഴെ തന്നിരിക്കുന്നതിൽ പൂജക ബഹുവചനത്തിന് ഉദാഹരണം അല്ലാത്തത് ഏത്? അപ്പം പൂജക ബഹുവചനം ഇപ്പം കുറച്ച് രണ്ട് ക്ലാസ്സുകളായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പം എന്താണ് അർത്ഥം കൊണ്ട് ഏകവചനമാണെങ്കിലും ബഹുമാനാർത്ഥം സൂചിപ്പിക്കുന്ന ബഹുവചന രൂപങ്ങളാണ് പൂജക ബഹുവചനങ്ങൾ. അപ്പം അതിൻ്റെ നമ്മൾ ഉദാഹരണമായിട്ട് തന്നിരുന്നത് തന്നെ നിങ്ങൾ, മാരാർ ശാസ്ത്രികൾ തുടങ്ങിയവയാണ്. അപ്പോൾ ഇതേതായിരിക്കും? അധ്യാപകർ. ആൻസർ ഓപ്ഷൻ എ, അധ്യാപകർ. 92. നിങ്ങൾ എന്ന പദം പിരിച്ചെഴുതുക. ആൻസർ ഓപ്ഷൻ ഡി, നിൻ അധികം കൾ. 93. അതിഥിയെ സ്വീകരിക്കുന്നയാൾ എന്നർത്ഥം വരുന്ന പദം ഏത്? ആൻസർ ഓപ്ഷൻ ഡി, ആതിഥേയൻ. 94. ശരിയായ പദം കണ്ടെത്തുക. ഖണ്ഡാകാരം ഇതാണ് ശരി. ഓപ്ഷൻ ബി, ഖണ്ഡാകാരമാണ് ശരി. ഖണ്ഡാകാരം എന്ന് പറഞ്ഞാൽ മണിമാളിക എന്നാണ് അർത്ഥം. താഴെ തന്നിരിക്കുന്നതിൽ പുഞ്ച എന്ന പദത്തിൻ്റെ വിപരീത പദം കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ ബി, നഞ്ച. അടുത്തത് താഴെ തന്നിരിക്കുന്നതിൽ 96. താഴെ തന്നിരിക്കുന്നതിൽ സ്ത്രീലിംഗ പദമല്ലാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ ബി, തപസ്വി. 97. ജംഗമം എന്ന പദത്തിൻ്റെ പര്യായമല്ലാത്തത് കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ എ, ദത്തം. അടുത്തത് 98. കടകപദം ചേർത്തെഴുതുക. നാടകം വാചിക പ്രധാനമാണ്, കഥകളി അണുപോലും അതല്ല എന്നുള്ളതാണ്. ആൻസർ ഓപ്ഷൻ ബി, നാടകം വാചിക പ്രധാനമായിരിക്കെ കഥകളി അണുപോലും അതല്ല എന്നുള്ളതാണ്. 99. നടക്കാൻ പ്രയാസമുള്ള വഴി ഒറ്റപ്പദം എഴുതുക. ആൻസർ ഓപ്ഷൻ ഡി, ദുർഗ പദം. 100. പ്രസ്താവം, പ്രസ്ഥാനം എന്നിവയുടെ അർത്ഥം. ആൻസർ ഓപ്ഷൻ സി, 1, 4 ശരിയാണ്. 1, 4 ശരിയാണ്. 1 പറച്ചിൽ യാത്ര, 4 ആരംഭം പുറപ്പാട്. അപ്പോൾ ഇത് രണ്ടും ശരിയാണ്. ഇനി അടുത്തത് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് വിപരീത പദങ്ങൾ അഞ്ചെണ്ണേ ഉള്ളൂ. ഉത്തമം, അധമം, അനുഗ്രഹം, നിഗ്രഹം, അന്തം, അനന്തം, ഉപകാരം, അപകാരം, ഉപദ്രവം. ഉപകാരത്തിന് രണ്ടെണ്ണം പറയാം, അപകാരമൊന്നും പറയാം, ഉപദ്രവമൊന്നും പറയാം. അപകർഷം, ഉത്കർഷം. ഇനി അടുത്ത് നോക്കൂ, ശരിയായ രൂപം. ശരിയായ രൂപം സമ്രാട്ട്, അഷ്ടമി, അനുഗ്രഹം, അജയ്യം, ഭൗതികം. ഇതാണ് ശരിയായ രൂപങ്ങൾ. ചിലപ്പം പരീക്ഷയ്ക്ക് ചോദിക്കുന്നത് സാമ്രാട്ട് എന്ന് ചോദിക്കും, അത് തെറ്റാണ്. അപ്പം ഏതാണ് ശരി? സമ്രാട്ട്. അതുപോലെ അഷ്ടമിയും തെറ്റായിട്ട് കൊടുത്തേക്കും. ഇപ്പം നോക്കി ഈ വാക്കുകളെല്ലാം നോക്കി വെച്ചേക്കണം. അടുത്തത് പിരിച്ചെഴുതുക. എന്നെ, എൻ അധികം എ, എൻ അധികം എ ആണ് എന്നെ. കന്മതം, കൽ അധികം മതം, കന്മതം. വെണ്ണ, വെൺമ, വെൾ അധികം മാ, അതാണ് വെൺമ. കേട്ടു, കേൾ അധികം തു, കേട്ടു. കേൾ അധികം തു ആണ് കേട്ടു. പോവുന്ന, പോ അധികം ഉന്നു, പോവുന്നു എന്നാണ് കേട്ടോ, പോവുന്നു. പോ അധികം ഉന്നു, പോവുന്നു. അപ്പോൾ ഇത് അഞ്ചെണ്ണം വീതേ ഉള്ളൂ, 15 എണ്ണേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നോക്കി പഠിക്കാൻ എളുപ്പമുണ്ട്. ഇതെല്ലാം പഠിച്ചു വെച്ചേക്കുക. ഓക്കെ.